ഏവർക്കും കുളത്തൂർ വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബാലേട്ടൻ്റെ മുട്ടക്കോഴി വളർത്തലിൻ്റെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. ബാലേട്ട, ഏതൊക്കെ തരത്തിലുള്ള കോഴികളാണ് ഇതിലുള്ളത്? നമുക്കിപ്പോൾ BV380 എന്ന് പറയുന്ന പൂന ഹാച്ചറിയിൽ വിരിയിക്കുന്ന കോഴികളാണിത്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നല്ല പ്രോട്ടീൻ സമ്പൂർണ്ണമായിട്ടുള്ള മുട്ടയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് 1.5 വർഷത്തോളം ഇതിൻ്റെ മുട്ട കിട്ടുകയും ചെയ്യും. അതാണ് ഇതിലൊരു ഗുണം. പിന്നെ അങ്ങനെയുള്ള മറ്റ് രോഗങ്ങളോ ഒന്നുമില്ലാതെ നല്ല പ്രതിരോധ ശേഷിയുള്ള കോഴികളാണിത്. ഇതാണിപ്പോൾ നമ്മളെ BV380 ഇടുന്ന കോഴിമുട്ട. ഇത് ഗ്രേ കളറാണ്. പക്ഷേ മാർക്കറ്റിലിപ്പോൾ നമ്മളെ ഈ ഗ്രാമശ്രീ, ഗ്രാമപ്രിയ എന്ന് പറഞ്ഞ എല്ലാ കോഴികൾക്കും ഈ കളറാണ് ഇപ്പോൾ വരുന്നത്. പക്ഷേ അതിനേക്കാളും കുറച്ചും കൂടി മെച്ചപ്പെട്ട പ്രോട്ടീൻ സമ്പൂർണ്ണമായിട്ടുള്ള മുട്ടയാണിത്. ഇത് അധികം നമ്മൾ ഇവിടെ എല്ലാവരും മേടിച്ച് കൊണ്ടുവന്ന് നമ്മൾ ഗർഭിണികളായ സ്ത്രീകൾക്ക്, പ്രസവിച്ചെടുക്കുന്ന സ്ത്രീകൾക്ക്, ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക്, ഇവർക്കൊക്കെ ഒരുപാട് ഗുണമുള്ള കഴിക്കാൻ, മറ്റുള്ള കൊളസ്ട്രോൾ പ്രശ്നം കൂടുതലില്ലാത്ത, ഇപ്പോൾ നാടൻ മുട്ട അല്ലെങ്കിൽ മറ്റുള്ള മുട്ടകളിലൊക്കെ ഈ കൊളസ്ട്രോൾ കൂടുതലുണ്ടായിരിക്കും. പക്ഷെ ഇതിൽ കൊളസ്ട്രോൾ വളരെ കുറവാണ്. അതാണ് ഈ മുട്ടേൻ്റെ ഒരു പ്രത്യേകതയുള്ളത്. അപ്പോൾ അതുകൊണ്ട് പല ആൾക്കാരും ഇവിടെ വന്ന് നമ്മളെ മേടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ബിസിനസ്സിലായിട്ട് ഇറങ്ങിയതിന് ശേഷം എന്ന് പറയുന്നത് നമ്മൾ പരമാവധി നമ്മളെ നാട്ടിൽ, നമ്മളെ തമിഴ്നാട്ടിൽ നിന്ന് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആ ഒരു നല്ലത് ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള പല ഇതായിട്ടാണ് ചില മുട്ടകളൊക്കെ വരുന്നത്. അപ്പോൾ അത് ഒഴിവാക്കി നമ്മളുടെ കേരളത്തിൻ്റെ തനതായ ഒരു രീതിയിലേക്ക് കൊണ്ടുവന്ന് ആൾക്ക് നല്ല മുട്ട ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു പ്രവർത്തനം. അതിനെ നമ്മൾ സമ്പൂർണ്ണ മുട്ടഗ്രാമം എന്നുള്ള ഗവൺമെൻറ്റിൻ്റെ ആ ഒരു രീതിയിലേക്ക് തന്നെ പല ഭാഗത്തും നമ്മൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. മലപ്പുറത്താണ് നമ്മളുടെ ഇതിൻ്റെ ഒരു ഹെഡ് ഓഫീസ് ഉള്ളത്. അപ്പോൾ പൂനെയിൽ നിന്ന് കൊണ്ടുവന്ന് അവിടെ വാക്സിനേഷനൊക്കെ ചെയ്ത് ഒരു 2.5 മാസം പ്രായം ആകുമ്പോഴാണ് ഈ കോഴികളെ നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ കോഴി കൊടുക്കുന്നുണ്ട്, ഇതിൻ്റെ കൂട് കൊടുക്കുന്നുണ്ട്. ശരിക്കും നമ്മളെ കുടുംബങ്ങളിൽ ഓരോ വീട്ടിലും ഒരു കോഴി കൂട് പദ്ധതിയിൽ വയ്ക്കുകയാണെങ്കിൽ അവർക്ക് സ്വയം വീട്ടാവശ്യത്തിനൊരു ഉപകാരപ്പെടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ വാണിജ്യാടിസ്ഥാനത്തിൽ ഇത് വിൽപ്പനയ്ക്കാണെങ്കിലും നല്ല ഉപകാരപ്പെടും. കാരണം നമുക്കൊരു വരുമാനം, അതോടൊപ്പം തന്നെ നമ്മൾ സമൂഹത്തിലേക്ക് നല്ലൊരു കോഴിമുട്ട പ്രൊഡക്റ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ലാഭം, ഇതിനൊരു ലാഭം എന്ന് പറയുമ്പോൾ നമ്മൾക്കിപ്പോൾ കോഴികളെ വാങ്ങി അതിന് തീറ്റ കൊടുത്ത് നമുക്ക് ആ ഒരു 5 മാസം തൊട്ടാണ് ഇവർ മുട്ടയിടാൻ തുടങ്ങുന്നത്. ആ 5 മാസം തൊട്ട് ആണ് നമുക്ക് വരുമാനവും വരുന്നത്. അതുവരെ നമ്മളെ കയ്യിൽ നിന്നൊക്കെ അങ്ങോട്ട് ചിലവ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒരു കോഴിക്ക് 100 ഗ്രാം എന്നുള്ള നിലയിൽ തീറ്റ കൊടുത്ത് നമുക്കത് മാർക്കറ്റിലേക്ക് കൊടുക്കുമ്പോൾ അത് 8 രൂപ മുതൽ 10 രൂപ വരെയാണ് ഇതിൻ്റെ വില. പക്ഷേ ഞാനിപ്പോൾ ഈ നമ്മളുടെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള നിലയിൽ നമ്മൾ 7 രൂപ വെച്ചിട്ടാണ് നമ്മൾ മുട്ട കൊടുക്കുന്നത്. ഇപ്പോൾ മാർക്കറ്റിൽ നമ്മളെവിടെയൊക്കെ വളാഞ്ചേരിയിലും എല്ലാവരും ഇത് അധികം നമ്മളടുത്ത് നിന്ന് മേടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ തീറ്റയിൽ വരുന്ന വില ആണ് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ, അതും അതിനും നമ്മൾ ആശ്രയിക്കുന്ന അന്യ സംസ്ഥാനങ്ങളെയാണ്. അപ്പം നമ്മളുടെ നാട്ടിൽ ഇതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് ആ ഒരു തീറ്റയ്ക്ക് വേണ്ടിയിട്ടുള്ള സബ്സിഡി മറ്റുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മളെ ഈ കോഴി കർഷകർക്ക് നിന്ന് നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് സമാധാനവും. ഇപ്പോൾ പശു വളർത്തലിനായാലും ആട് വളർത്തലിനായാലും എല്ലാ സബ്സിഡി കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന്. പക്ഷേ നമുക്ക് എന്താ വെച്ചാൽ ഈ കോഴി കർഷകർക്ക് അങ്ങനെയുള്ള യാതൊരു ആനുകൂല്യങ്ങളും ഇല്ല. അപ്പം നമുക്ക് നഷ്ടങ്ങളാണ്. പക്ഷേ എങ്കിലും നമ്മൾ പിടിച്ചു നിൽക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അതേപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് പ്രോത്സാഹനം തന്ന് നമ്മളുണ്ടാകുന്ന മുട്ടകൾ മേടിക്കുന്നു. അങ്ങനെ ഇപ്പോൾ വളാഞ്ചേരിയിൽ ഡോക്ടർമാരായിട്ട് നമ്മളുടെ മറ്റുള്ള സുഹൃത്തുക്കളായി എല്ലാവരും നമ്മളെ കയ്യിൽ നിന്നാണ് മേടിക്കുന്നത്. അതുകൊണ്ട് നമുക്കിവിടെ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് എത്രമാത്രം ഇത് വളർത്താൻ പറ്റുമെച്ചാൽ അത്രയും നമുക്ക് ലാഭകരമായി കൊണ്ട് നടത്താൻ പറ്റും. പിന്നെ നമ്മൾക്ക് ഉള്ളൊരു മെച്ചം എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും ഇവരെ കൂടെ നിൽക്കണ്ട. രാവിലെ അവർക്ക് തീറ്റ കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു, അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളുടെ പണിക്ക് പോകാം. പിന്നെ വൈകിട്ട് 4 മണിക്ക് കൊടുക്കാം. അതിൻ്റെ ഇടയിൽ നമ്മളെ വീട്ടിൽ കിട്ടുന്ന പുല്ലുകൾ, ചെടികൾ, ഇലകൾ ഇതെല്ലാം നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. അങ്ങനെ ഒരുപാട് നമുക്ക് അവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം. അങ്ങനെ നല്ല ഭക്ഷണം കൊടുക്കുന്നതോട് കൂടിയിട്ട് നല്ല സാധനം കിട്ടും ചെയ്യും. അതുപോലെ ഞാനിവിടെ കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളെ കഞ്ഞിക്കൂർക്കടയില, അതുപോലെ വെറ്റില, വെളുത്തുള്ളി, മഞ്ഞൾ, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഇട്ടിട്ട് കഷായം പോലെ ഉണ്ടാക്കി ആ വെള്ളമൊക്കെ കുടിക്കാൻ കൊടുക്കും. അതൊക്കെ അവർക്ക് ഹെൽത്തിന് നല്ലതാണ്. പിന്നെ അസുഖങ്ങൾ വളരെ കുറവാണ്. കാരണം ഇവർക്ക് വേണ്ട എല്ലാം വാക്സിനേഷൻ ചെയ്തിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്. വിശേഷങ്ങൾ പങ്കുവച്ചതിന് ഒരുപാട് നന്ദി. ഇനിയും താങ്കളുടെ ബിസിനസ്സിൽ വളരെ നല്ല ഉയർച്ച ഉണ്ടാക്കുന്നു. താങ്ക് യു.